Hello, welcome to the channel. In this video, Canon new model ink tank color printer, Canon Pixma G1010 printer. I will show you a simple video. Under Ubekan Alum, E. Moon the cardinal protagonist Radicanum, on the power of correct titan Arkanum, printer le power button presses either to Mathrame, printer off which and Padulu. Current bomb by Tedic of our the blending of Arkania, when plagueless switch director of a young and Urikun Cheyan Padilla, printer le power button Mathram presses under Mathrame, printer off which and Padulu, and Damatha Garikul non genuine link duplicate ingu baker, the kind of online in Ingu Angadrikans Radicuga, Munam the Gari Ubekan the paper Nala document to paper than Ubekuga, trial Adigan Adam paper to a Kerde. Pudia printer Wangia Danigal, Nurbanda my Artula Canada authorized service under which installation book kitchenum. Our technician Manda and Nink installation of instructions alarm free at in our parnatherum, our chedi terunadana. Engel Matrame corrective R&D guarding alarm kutagurlo, a cardium protagans radiga. Material guarding protagans radiga. Printer auriculum sudden off avan padilada, current bomb terrigo of our Ningle worker initiation printer off on the apulum. Printer le power button press cheyidittu maatrame cheyan paadullu orikkalum direct off cheyidante printer off cheyan paadilla angane off aayi kaiyinjal printer ne combined aavunnu maatramalla pettanu mashi kayum adhaayathu mileage koranju koranju varugiyum cheyum appam ningal eppalum printer off cheynathu correct aayirikkanam printer le power button press cheyidittu maatrame printer off cheyan paadullu pinni kaana randamatha button ningalku print cheynadile endhalum cancel cheyanamengilum adhe pole avadu oru warning light undu aa error light on aavunna samayathu adu off cheyanum vendittana button ubayikkunathu. Ink level of plum keep here, every can the thai can the arrow mark in the Mogulilatuna Sametu mustard ink fill chainum, and the thai to Aram Padilla. A carim pretense radiga. Ink fill is just a symbol on just a door open jega. In the video where on the chay the tender janota description and the lingua go to Kitaka. The apola just a tank in the top open jay the nation bottle, the apola the lake insert a chay the under just on the presse damadi, cherry presse, or you can forcibly presse the cherry presse yega. അപ്പോൾ ഇങ്ക അതിലേക്ക് ഫിൽ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കളറിംഗ് ഇതേപോലെ തന്നെ അതിന്റെ ടാങ്കിന്റെ അവിടെ ഓരോ കളർ കോഡുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അത് കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുക ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ക് അല്ലെങ്കിൽ നോൺ ജെനുവിൻ ഇങ്ക് ഇതിൽ ഉപയോഗിക്കരുത് കഴിയുന്നതും ഓൺലൈനിൽ നിന്ന് ഇങ്ക് വാങ്ങാതിരിക്കാൻ നോക്കുക ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ക് വെച്ചുകഴിഞ്ഞാൽ വാറണ്ടി കട്ട് ആവുന്നു മാത്രമല്ല നിങ്ങളുടെ പ്രിന്ററിന്റെ ഹെഡ് കംപ്ലൈന്റ് ആവാനും സാധ്യത കൂടുതലാണ് അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക പേപ്പർ ഇൻസേർട്ട് ചെയ്യുന്നത് ഇവിടെയാണ് അതായത് ആ ഡെലിവർ ലൂസ് ആക്കിയതിന് വെച്ചതിന് ശേഷം കറക്റ്റ് എ ഫോർ പേപ്പർ അല്ലെങ്കിൽ നിങ്ങളെ സൈസ് ഏത് സൈസ് പേപ്പറാണ് അത് കറക്റ്റ് വെക്കുക എന്നിട്ട് ലിവർ എന്തായാലും കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യണം ഒരിക്കലും ഇതേപോലെ ബെൻഡാവുന്ന രീതിയിൽ ഒരിക്കലും ടൈറ്റ് ചെയ്യരുത് കറക്റ്റായിട്ട് പേപ്പർ രണ്ട് സൈഡും ടച്ച് ആവുന്ന രീതിയിൽ വെക്കണം നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ ഇവിടെ ഞാനൊരു സാമ്പിൾ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു പ്രധാന ഡോക്യുമെൻ്റ് കളർ ഡോക്യുമെൻ്റ് ആണ് അപ്പോൾ ഞാൻ ജസ്റ്റ് പ്രിൻ്റ് കൺട്രോൾ പി എന്ന് അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് പ്രിൻ്റ് എന്നുള്ളത് കൊടുക്കുന്നു അപ്പോൾ ഒരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയിട്ട് വരും അവിടെ കണ്ടില്ലേ പ്രിൻ്ററിൻ്റെ പേര് കാണിക്കുന്നുണ്ട് ഇവിടെ നമുക്ക് എത്ര കറൻറ്റ് പേജ് എന്ന് അല്ലെങ്കിൽ ഇവിടെ പേജ് ടൈപ്പ് ചെയ്യാം കൂടുതൽ പേജ് എന്നുണ്ടെങ്കിൽ പേജസ് 1/2 എന്ന് അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം കറൻറ്റ് പേജ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കറൻറ്റ് ആയിട്ട് ഓപ്പൺ ആയിരിക്കുന്ന പേജാണ് വരിക പിന്നെ നമ്പർ ഓഫ് കോപ്പീസ് എത്ര കോപ്പീസ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ മാറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്നിട്ട് നോർമൽ കേസിൽ ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻ്റ് വരുന്നതാണ് ഇനി നിങ്ങൾക്ക് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക പ്രോപ്പർട്ടീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും ഇവിടെ കണ്ടില്ലേ കുറച്ച് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ കേസിലെല്ലാം നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാണ് പ്രിൻ്റ് ചെയ്യുന്നത് സ്റ്റാൻഡേർഡ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ താഴെ ഫോട്ടോ പ്രിൻറ്റിംഗ് എന്നുള്ളത് അതായത് നിങ്ങൾ ഫോട്ടോ സപ്പോസ് ഈ പ്രിൻ്ററിൽ നിങ്ങൾ ഗ്ലോസി പേപ്പർ വെച്ചിട്ട് പ്രിൻ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതിൽ കാണുന്ന ഫോട്ടോ പ്രിൻറ്റിംഗ് എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ് അപ്പം ഞാനിപ്പം സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് തന്നെ നമുക്ക് നോക്കാനുള്ളത് ഇവിടെ സ്റ്റാൻഡേർഡ് കൊടുത്തു നിങ്ങൾക്ക് ഗ്രേ സ്കെയിൽ പ്രിൻറ്റിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിൻറ്റിംഗ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സെൻറ്ററിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗ്രേ സ്കെയിൽ പ്രിൻറ്റിംഗ് എന്നുള്ളത് ഇനി
ഈ മീഡിയ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ച പേപ്പർ ഏത് ടൈപ്പ് പേപ്പർ എന്നാണ് ഉദ്ദേശിച്ചത്. സാധാരണ നോർമൽ കേസിൽ സ്റ്റാൻഡേർഡിലെല്ലാം പ്ലെയിൻ പേപ്പറാണ് ഉണ്ടാവുക. സ്റ്റാൻഡേർഡിൽ നമുക്ക് പ്ലെയിൻ പേപ്പർ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ പ്രിൻ്റ് ക്വാളിറ്റി, ഇവിടെ ഹൈ സ്റ്റാൻഡേർഡ് ഡ്രാഫ്റ്റ് എന്നുണ്ട്. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ആയിരിക്കും, പക്ഷെ മൈലേജ് കുറവായിരിക്കും, സ്ലോ പ്രിൻറ്റിങ് ആവും. സ്റ്റാൻഡേർഡ് ആണ് എല്ലാം നോർമൽ ആയിരിക്കും. ഡ്രാഫ്റ്റ് പറഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും, പക്ഷേ ഇങ്ക് മൈലേജ് കിട്ടും, പക്ഷേ ക്വാളിറ്റി കുറവായിരിക്കും, ഫാസ്റ്റ് പ്രിൻറ്റിങ് ആയിരിക്കും. പിന്നെയുള്ളത് ഇവിടെ പേപ്പർ സൈസ്, ഡോക്യുമെൻറ്റ് സൈസാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓറിയൻറ്റേഷൻ, പോർട്രേറ്റ് വേണോ ലാൻഡ്സ്കേപ്പ് വേണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ മാറ്റി കൊടുക്കാം. അവിടെ പ്രിവ്യൂ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, പ്രിൻ്റ് ചെയ്ത് വരുന്നതാണത്. ഓക്കെ, പിന്നെ പേപ്പർ സൈസ് ഇതിന് നോർമൽ റിയൽ ട്രൈ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫോട്ടോ പ്രിൻറ്റിംഗ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ മസ്റ്റായിട്ട് നിങ്ങൾ ഫോട്ടോ പ്രിൻറ്റിംഗ് എന്നുള്ളത് സെലക്ട് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ മീഡിയ ടൈപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചേഞ്ച് ചെയ്ത് പ്ലെയിൻ പേപ്പർ മാറി ഫോട്ടോ പേപ്പേഴ്സ് എന്നുള്ളതിൽ ഈ ഫോട്ടോ പേപ്പർ പ്ലസ് ഗ്ലോസി 2 എന്നുള്ളതാണ് സെലക്ട് ചെയ്തത്. ഇതിലേതാണോ നിങ്ങൾ പേപ്പർ നിങ്ങൾ ഉപയോഗിക്കുന്ന പേപ്പർ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി പോരാന്നുണ്ടെങ്കിൽ ഈ അതർ പേപ്പേഴ്സ് നടില്ല, അതിൽ ഹൈ റെസൊല്യൂഷൻ പേപ്പർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റിയിൽ പ്രിൻറ്റ് ചെയ്ത് വരുന്നതാണ്. ആ കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തത് നല്ലതായിരിക്കും. പിന്നെ ഏത് സൈസ് പേപ്പർ വേണമാണ് നിങ്ങൾ അവിടെ ട്രയൽ വെച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കണം. 6x4 ആണെങ്കിൽ 6x4, A4 ആണെങ്കിൽ A4. പിന്നെ ഇവിടെ പ്രിൻറ്റ് ക്വാളിറ്റിയിൽ ആ സമയത്ത് സ്റ്റാൻഡേർഡ് ഹൈ എന്നുള്ള രണ്ട് ഓപ്ഷനെ കാണുകയുള്ളൂ. ഡ്രാഫ്റ്റ് എന്നുള്ള ഓപ്ഷന് പോയിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്റ്റാൻഡേർഡ് ആയിരിക്കും. ഹൈ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റി ഉണ്ടാവുന്നതാണ്. ഓക്കെ, പിന്നെ നോർമൽ എല്ലാവരും ഫോട്ടോ പ്രിൻറ്റിങ്ങിന് ഓറിയൻറ്റേഷൻ പോർട്രേറ്റ് ആണ് ഉപയോഗിക്കാറ്. ഗ്രേ സ്കെയിൽ പ്രിൻറ്റിങ് ഉണ്ടല്ലോ, ഇവിടെ നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ മോണോക്രോമിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും പ്രിൻറ്റ് വരിക. അതിനാണ് ഇവിടെ ടിക്ക് മസ്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രിൻറ്റിങ്ങും ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, എന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ താഴെ കാണുന്ന ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഓക്കെ എന്നുള്ളത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി പ്രിൻറ് കമാൻഡ് പ്രിൻ്ററിലേക്ക് ചെല്ലുന്നതാണ് കമ്പ്യൂട്ടറിൽ നിന്നും. പ്രിൻ്ററിൻ്റെ പവർ ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മീൻസ് പ്രിൻ്ററിലേക്ക് ഒരു കമാൻഡ് വന്നിട്ടുണ്ട്, പ്രിൻ്റർ എന്തോ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ പ്രിൻറ്റ് ചെയ്ത് വരുന്നത് കാണാൻ സാധിക്കും. നമ്മൾ കൊടുത്ത അതേ ഡോക്യുമെൻ്റ് തന്നെയാണ് പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. യെസ്, കറക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.